ഇവിടെ നമ്മൾ രണ്ട് സ്പ്ലിറ്റപ്പ് ഫംഗ്ഷനുകളുടെ കോമ്പോസിഷൻ എടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് ഫംഗ്ഷൻസ് ഉണ്ട്. എഫ് ഓഫ് എക്സ് ഒരു സ്പ്ലിറ്റപ്പ് ഫംഗ്ഷനാണ്, ജി ഓഫ് എക്സും ഒരു സ്പ്ലിറ്റപ്പ് ഫംഗ്ഷനാണ്. എക്സ് ലെസ് ദാൻ 0 എക്സ് പ്ലസ് 2, എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0 എക്സ് മൈനസ് 3 ആണ്. ജി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് 1 എക്സ് ലെസ് ദാൻ 0 എക്സ് മൈനസ് 1 ദ ഹോൾ സ്ക്വയർഡ് പ്ലസ് 4 എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 0. നമുക്ക് ജി കോമ്പോസിഷൻ എഫ് ഓഫ് എക്സ് ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ജി കോമ്പോസിഷൻ എഫ് ഓഫ് എക്സ് ബൈ ഡെഫിനിഷൻ ജി ഓഫ് എഫ് ഓഫ് എക്സ്. അപ്പോൾ ആദ്യം നമ്മൾ എഫ് ഓഫ് എക്സ് ആണ് എടുക്കേണ്ടത്. എഫ് ഓഫ് എക്സ് അപ്ലൈ ചെയ്തിട്ട് അതിന് പുറത്ത് ജി ഓഫ് എക്സ് അപ്ലൈ ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് എഫ് ഓഫ് എക്സിൻ്റെ ഒരു നമ്പർ ലൈൻ സ്കെച്ച് വരയ്ക്കാം. എഫ് ഓഫ് എക്സ് 0 വെച്ച് സ്പ്ലിറ്റ് ആകുന്ന ഒരു സ്പ്ലിറ്റ് ഓഫ് ഫംഗ്ഷനാണ്. 0 വെച്ചിട്ടാണ് സ്പ്ലിറ്റ് ആകുന്നത്. 0ക്ക് മുമ്പ് ഇതിൻ്റെ വാല്യൂ എക്സ് പ്ലസ് 2 ആണ്. 0ക്ക് ശേഷം ഇതിൻ്റെ വാല്യൂ മോഡ് എക്സ് മൈനസ് 3 ആണ്. ഓക്കെ, നമുക്കിനി മോഡ് എക്സ് മൈനസ് 3 അതും ആക്ച്വലി ഒരു സ്പ്ലിറ്റ് ഓഫ് ഫംഗ്ഷനാണ്. അതിൻ്റെ ഡെഫിനിഷൻ നോക്കാം. മോഡ് എക്സ് മൈനസ് 3 എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി എക്സ് മൈനസ് 3 ആയിരിക്കും. എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 3 മൈനസ് ഓഫ് എക്സ് മൈനസ് 3 ആയിരിക്കും. എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 3, അതായത് എക്സ് മൈനസ് 3 ആയിരിക്കും. എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു 3ൽ ഇത് 3 മൈനസ് എക്സ് ആയിരിക്കും. എക്സ് ലെസ് ദാൻ 3ൽ, അപ്പോൾ അത് 3ൽ വെച്ചൊരു സ്പ്ലിറ്റ് ഓഫ് ഫംഗ്ഷനാണ്. അപ്പോൾ ഇൻസ്റ്റെഡ് ഓഫ് മോഡ് എക്സ് മൈനസ് 3 നമുക്ക് ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. 3ക്ക് ശേഷമാണെങ്കിൽ ഇത് എക്സ് മൈനസ് 3 ആണ്. 3ക്ക് മുമ്പാണെങ്കിൽ ഇത് 3 മൈനസ് എക്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എഫ് ഓഫ് എക്സ്. അപ്പോൾ എഫ് ഓഫ് എക്സ് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ജി ഓഫ് എക്സ് എടുക്കുന്നത്. ഓക്കെ, ഇനി ജി ഓഫ് എക്സിൻ്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജി ഓഫ് എക്സ് 0ൽ സ്പ്ലിറ്റ് ആകുന്ന ഒരു ഫംഗ്ഷനാണ്. ഓക്കെ, അപ്പോൾ ആദ്യം എഫ് ഓഫ് എക്സ് ഈ റേഞ്ചിലുള്ളത് നമുക്ക് ആലോചിച്ച് നോക്കാം. ഈ റേഞ്ചിലുള്ളവരുടെ ഇമേജ് എവിടെ പോകുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എക്സ് പ്ലസ് 2, 3 മൈനസ് എക്സ്, എക്സ് മൈനസ് 3 എല്ലാവരും ലീനിയർ ഫംഗ്ഷൻസ് ആണ്. അതുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഇപ്പം എക്സ് പ്ലസ് 2യുടെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ റേഞ്ച് എന്ത് വരും? മൈനസ് ഇൻഫിനിറ്റിയിൽ അത് മൈനസ് ഇൻഫിനിറ്റി തന്നെയാണ്. 0ൽ അതിൻ്റെ വാല്യൂ 2 വരും. അതായത് ഇതിൻ്റെ ഈ റീജിയൻ്റെ എൻറ്റയർ ഇമേജ് എന്ന് പറയുന്നത് മൈനസ് ഇൻഫിനിറ്റി മുതൽ 0യുടെ ഇമേജ് 2 വരെ വരും. ഓക്കെ, അപ്പോൾ ഇത്രയും റീജിയൻ. അപ്പോൾ ഇവിടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൈനസ് ഇൻഫിനിറ്റി മുതൽ 0 വരെ ഉള്ള ഈ പോർഷൻ്റെ ഇമേജ് വന്ന് ഫോൾ ആകുന്നത് ഈ ഒരു പോർഷനിലാണ്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഇത് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഇനി ഇതിൻ്റെ അടുത്ത ഫംഗ്ഷൻ ഇതിൻ്റെ പുറത്ത് ഇനി അടുത്ത ജി അപ്ലൈ ആണ്. ജി ഓഫ് എക്സ് പക്ഷേ 0ൽ സ്പ്ലിറ്റപ്പ് ആകുന്ന ഫംഗ്ഷനാണ്. അപ്പോൾ എനിക്കൊരു കാര്യം അറിയണം, ഈ റീജിയണിൽ വന്ന് വീഴുന്ന ഒരാൾ 0യുടെ ഇപ്പുറത്താണോ അതനുസരിച്ച് ജി മാറുന്നുണ്ട്. എങ്കിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്, എങ്കിൽ ഇവിടെ ഇരുന്ന് ആരായിരിക്കും 0ലോട്ട് വരുന്നത് നോക്കുക. ഇവിടെ നിന്ന് മൈനസ് 2യുടെ ഇമേജ് ആയിരിക്കും 0ലോട്ട് വരുന്നത്. കാരണം എക്സ് പ്ലസ് 2 മൈനസ് 2ൽ 0 ആകും. അതുകൊണ്ട് മൈനസ് 2 മാർക്ക് ചെയ്യുക. അപ്പോൾ മൈനസ് 2യുടെ ഇമേജാണ് 0ലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം ഈ ഒരു പോർഷൻ്റെ ഇമേജ് ഇവിടാണ് വന്ന് വീഴുന്നത്. ഇനി മൈനസ് ഇൻഫിനിറ്റി മൈനസ് 2ലാണ് എങ്കിൽ നമുക്ക് സംശയമില്ല ആ ഒരു പോർഷൻ്റെ ഇമേജ് വന്ന് വീഴുന്നത് മൈനസ് ഇൻഫിനിറ്റി ടു 0 ആണ്. മൈനസ് 2 മുതൽ 0 വരെയുള്ള പോർഷൻ്റെ ഇമേജ് വന്ന് വീഴുന്നത് 0യ്ക്കും 2നും ഇടയിലാണ്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഈ ഒരു പോർഷൻ്റെ ഇമേജ് എവിടെ പോകുന്നു നോക്കാം. 3 മൈനസ് എക്സ് ആണ് ഫംഗ്ഷൻ. 0 മുതൽ 3 വരെ. 0ൽ ഇതിൻ്റെ വാല്യൂ 3 ആണ്. 3 എത്തുമ്പോൾ ഇതിൻ്റെ വാല്യൂ 0 ആണ്. അപ്പോൾ ഇതിൻ്റെ ഇമേജ് വന്ന് ഫോൾ ആവുന്നത് 0യ്ക്കും 3യ്ക്കും ഇടയിലാണ്. അപ്പോൾ 0 ടു 3യ്ക്കും ഇടയിലായിരിക്കും ഇതിൻ്റെ ഇമേജ് വന്ന് വീഴുന്നത്. പക്ഷേ 0യ്ക്കും 3യ്ക്കും ഇടയിൽ ജി ഓഫ് എക്സിന് ഒറ്റ വാല്യൂ ഉള്ളൂ, എക്സ് മൈനസ് 1 ദ ഹോൾ സ്ക്വയർഡ് ബൈ 3. 0യ്ക്ക് ശേഷം ജി ഓഫ് എക്സ് എക്സ് മൈനസ് 1 ദ ഹോൾ സ്ക്വയർഡ് പ്ലസ് 4 ആണ്. 0യ്ക്ക് മുമ്പ് ജി ഓഫ് എക്സ് ഈസ് എക്സ് പ്ലസ് 1 ആണ്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 ടു ഇൻഫിനിറ്റിയിൽ നോക്കിക്കഴിഞ്ഞാൽ 3ൽ എക്സ് മൈനസ് 3യുടെ വാല്യൂ 0 ആണ്. ഇൻഫിനിറ്റി എത്തുമ്പോൾ അത് ഇൻഫിനിറ്റി ആകും. അപ്പോൾ ഈ ഒരു റീജിയൻ്റെ ഇമേജും 0 ടു ഇൻഫിനിറ്റിയിലാണ് വരുന്നത്. 0 ടു ഇൻഫിനിറ്റിയിൽ ജി ഓഫ് എക്സിന് ഒരു വാല്യൂ ഉള്ളൂ, അതുകൊണ്ട് പ്രോബ്ലം ഇല്ല. ഇനി നമ്മൾ ഓരോ റീജിയണായിട്ട് ഇവരുടെ കോമ്പോസിഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യം മൈനസ് 2ന് മുമ്പുള്ള വാല്യൂ നോക്കാം. അപ്പോൾ എക്സ് ലെസ് ദാൻ മൈനസ് 2 ആകുന്ന സമയത്ത് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എക്സ് പ്ലസ് 2 തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇമേജ് ഫോളോ ആകുന്നത് ഈ റീജിയണിലായതുകൊണ്ട് അവിടെ ജി ഓഫ് എക്സ് എക്സ് പ്ലസ് 1 ആണ്. അപ്പോൾ ആ കേസിൽ നമ്മൾ ജി കോമ്പോസിഷൻ എഫ് ഓഫ് എക്സ് എടുക്കുമ്പോൾ ജി കോമ്പോസിഷൻ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ജിക്കകത്ത് എഫ് അപ്ലൈ ചെയ്യുക. അപ്പോൾ എക്സിന് പകരം എക്സ് പ്ലസ് 2 വരും. സോ ഇത് എക്സ് പ്ലസ് 2 പ്ലസ് 1 ദറ്റ് ഈസ് എക്സ് പ്ലസ് 3. ഇനി -2 ലെസ് ദാൻ എക്സ് ലെസ് ദാൻ 0 ഈ ഒരു റീജിയനാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ
അപ്പോൾ ഈ റീജിയണുകളുടെ ഇമേജ് വന്ന് ഫോളോ ആവുന്നത് ഇവിടെ ആയിരിക്കും. 0ക്കും 2നും ഇടയിൽ. 0ക്കും 2നും ഇടയിൽ g of x ഇതാണ്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ f of x x+2 എന്നാണ്. f of x is x+2. പക്ഷേ g of x എന്ന് പറയുന്നത് 0ക്കും 2നും ഇടയിൽ g of x is x-1 the whole squared plus 4 ആണ്. ഓക്കെ, അപ്പോൾ ഈ കേസിൽ g കോമ്പോസിഷൻ f of x നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ജിക്കകത്ത് എഫ് അപ്ലൈ ചെയ്യുക. എഫ് x+2 ആണ്. അപ്പോൾ ഇവിടെ x+2 അപ്ലൈ ചെയ്യുമ്പോൾ x+2 - 1 ദറ്റ് ഇസ് x+1 the whole squared plus 4 expand ചെയ്യുമ്പോൾ x² plus 2x plus 1 plus 4 that is 5. ഇനി 0 less than x less than 3, 0 to 3 റീജിയൻ ആണ് എങ്കിൽ f of x 3 - x ആണ്. അത് വന്ന് ഫോളോ ആകുന്ന റീജിയൻ 0ക്കും 3ക്കും ഇടയിലാണ്. 0ക്കും 3ക്കും ഇടയിൽ f of x നും g of x നും ഒറ്റ വാല്യൂ ഉള്ളൂ. അത്രയും സ്ഥലത്ത് g of x x-1 the whole squared plus 4. അപ്പോൾ ആ കേസിൽ g കോമ്പോസിഷൻ f of x is equal to ഈ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 3 - x - 1 the whole squared plus 4. 2 - x the whole squared വരും. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ x² - 4x plus 8. ഫൈനലി 3 less than x less than ഇൻഫിനിറ്റി എന്ന് പറയുന്ന റീജിയൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ f of x is equal to x - 3 ആണ്. g of x is equal to x - 3 ആണ്. പക്ഷേ അതിൻ്റെ ഇമേജ് വന്ന് വീഴുന്നത് 0 to ഇൻഫിനിറ്റി ആണ്. 0 to ഇൻഫിനിറ്റിയിൽ g of x ന് ഒരു വാല്യൂ ഉള്ളൂ, x - 1 the whole squared plus 4. So that is equal to അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എക്സിന് വരെ x - 3 അപ്ലൈ ചെയ്യുമ്പോൾ ഇറ്റ് ബിക്കംസ് x - 4 the whole squared plus 4 that is equal to x² - 8x plus 20. അപ്പോൾ ഫൈനലി നമുക്ക് g കോമ്പോസിഷൻ f of x ന് ഒരു സ്പ്ലിറ്റ് ഓഫ് ഫംഗ്ഷൻ ആയിട്ട് എഴുതാം. g കോമ്പോസിഷൻ f of x is equal to x less than -2ൽ ഇതിൻ്റെ വാല്യൂ x+3 ആണ്. -2 less than x less than 0 ഈ റീജിയണിൽ it is x - 1 the whole squared plus 4 ആണ്. So that is x² plus 2x plus 5 ആണ്. ഇനി 0 less than x less than 3ൽ അതിൻ്റെ വാല്യൂ x² - 4x plus 8 ആണ്. ഫൈനലി 3 less than x less than ഇൻഫിനിറ്റീവിൽ അതിൻ്റെ വാല്യൂ x² - 8x plus 20 ആണ്.